ഹലോ ഓൾ, ഞാൻ അസ്ലക്ക്, മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫൈനൽ വിദ്യാർത്ഥിയാണ്. അപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ, ഇപ്പം നമ്മൾ മഞ്ചേരി, ഇപ്പോൾ കോഴിക്കോട് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തുനിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഈസിലി ആക്സസബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് മഞ്ചേരി സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ നിന്നും കേവലം ഒന്നോ രണ്ടോ കിലോമീറ്റർ അപ്പുറത്താണ് കോളേജ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്തിപ്പെടാൻ ഭയങ്കര സുഖമുള്ളൊരു കോളേജാണ്. അതേപോലെ തന്നെ ഇപ്പം മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് റീഡിംഗ് റൂം നോക്കുകയാണെങ്കിൽ വളരെ സ്പേഷ്യലുള്ള റീഡിംഗ് റൂം നമുക്കുണ്ട് ഇവിടെ. പക്ഷേ കോളേജിൻ്റെ നെഗറ്റീവ് സൈഡിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഇപ്പം സ്വാഭാവികമായിട്ടും ചെറിയൊരു കോളേജാണ്, സ്ഥലപരിമിതികളുണ്ട്. അതായത് 20-25 ഏക്കറിൻ്റെ അടുത്തേ ഉള്ളൂ, എക്സ്പാൻഷൻ നടക്കുന്നുണ്ട്. എന്നാലും അങ്ങനെ ഒരു വലിയൊരു ക്യാമ്പസ് സമുച്ചയം അല്ലെങ്കിൽ ക്യാമ്പസ് ലൈഫ് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്കൊരുപാട് സ്ഥലമില്ലാത്തതിൻ്റെ പരിമിതി നമുക്ക് പലപ്പോഴായിട്ട് തോന്നാറുണ്ട്. നമുക്കങ്ങനെ ഒരു ഗാർഡനോ അങ്ങനത്തെ ഒരു സെറ്റപ്പൊന്നും ഈ ഒരു ലെവലിൽ ഇതുവരെ ആയിട്ടില്ല. ബിൽഡിങ്ങിൻ്റെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അറ്റ് പ്രസൻറ്റ് ഒരു ഗാർഡൻ ഒക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. കുട്ടികൾക്ക് ആർട്സ് അതേപോലെ സ്പോർട്സ് അങ്ങനത്തെ ഇവൻ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കൊരു ഇൻഡോർ അതേപോലെ ഔട്ട്ഡോർ ഓഡിറ്റോറിയം ഫെസിലിറ്റി അറ്റ് പ്രസൻറ്റ് ഇല്ല. ഒരു ഓഡിറ്റോറിയം വർക്കിങ്ങിലാണ്, അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇരിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെനിഫിഷ്യൽ ആവും. ഇപ്പോൾ പലപ്പോഴും ആർട്സിൻ്റെ ഒക്കെ അവസാന ദിവസം പുറത്തുള്ള ഓഡിറ്റോറിയം ഒക്കെ റെൻറ്റിനെടുത്തിട്ടാണ് ഇവിടെ എല്ലാ കൊല്ലവും പരിപാടികളൊക്കെ നടത്താറ്. അപ്പോൾ കോളേജിനെക്കുറിച്ച് മൊത്തമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഒരു യു ജി വിദ്യാർത്ഥി കാണേണ്ട എല്ലാ കേസുകളും ഈ കോളേജിൽ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് മുന്നോട്ടുള്ള വർഷങ്ങളിലൊക്കെ നോക്കുമ്പോൾ രോഗികളുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് ക്ലിനിക്കൽ നോളജ് ഒക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ ഒ പിയിൽ ആവശ്യത്തിലധികം പേഷ്യൻസ് ഉണ്ട്. അതായത് ഒ പിയിൽ എന്നും തിരക്ക് തന്നെയാണ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും കേസുകൾ ഇഷ്ടം പോലെ കാണാനുണ്ട്. ഒരു യു ജി വിദ്യാർത്ഥിക്ക് അവൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ പഠിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കേസുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മഞ്ചേരിയിൽ അതുണ്ട്. വലിയ കേസുകളൊക്കെ റെഫർ ചെയ്ത് പോകാറുണ്ടെങ്കിലും അത്യാവശ്യം പഠിക്കേണ്ട എല്ലാ കേസുകളും മഞ്ചേരിയുണ്ട്. അപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി വന്നാൽ ആ കോളേജിൽ പഠിച്ചത് കൊണ്ട് അവൻ്റെ ഭാവിയിൽ എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടാകുമോ അല്ലെങ്കിൽ അതൊരു കുറവായി മാറുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം അല്ല എന്നാണ്. ഇവിടെ പഠിച്ച് എന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഭാവിയിലേക്കോ അങ്ങനെയുള്ള അറിവ് നേടുന്നതിലോ അതേപോലെ കോളേജ് ആസ്വദിക്കുന്നതിലോ വലിയ രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടാകുമോ, ഒരു കുറവ് തോന്നുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. എന്തുകൊണ്ടും മഞ്ചേരി മെഡിക്കൽ കോളേജ് നല്ലൊരു ചോയ്സ് തന്നെയാണ് ഞാൻ പറയും. കാരണം ഞാൻ മഞ്ചേരി എടുക്കുന്ന സമയത്ത് എനിക്ക് ആലപ്പുഴയും എറണാകുളം കോളേജും ഉണ്ടായിരുന്നു. അത് രണ്ടും ഒഴിവാക്കിയിട്ടാണ് ഞാൻ മഞ്ചേരി എടുത്തത്, ഒരു പേഴ്സണൽ ചോയ്സ് ആയിരുന്നു. അപ്പോൾ അതേപോലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയാണ് അല്ലെങ്കിൽ മഞ്ചേരി എടുക്കണമെന്ന് ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. പക്ഷേ ഈ കോളേജിൽ വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു തരത്തിലുമുള്ള എന്താ പറയുക, ഒരു കുറവ് നിങ്ങളുടെ ഭാവി ജീവിതത്തിലോ വിദ്യാർത്ഥി ജീവിതത്തിലോ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഹോസ്റ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2018 അഡ്മിഷനാണ് ഞാൻ. ഞാനിവിടെ വരുന്ന സമയത്ത് അങ്ങനെ പ്രോപ്പറായിട്ട് ഹോസ്റ്റൽ ഫെസിലിറ്റി ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വലിയ 3 ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ലേഡീസ് ഹോസ്റ്റലിൻ്റെ പണിയിൽ കുറച്ച് കാലതാമസം വരുന്നത് കൊണ്ടാണ് ബോയ്സ് ഇപ്പോഴും കുറച്ച് ബുദ്ധിമുട്ടി പല സ്ഥലത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഈ കൊല്ലത്തോടെ, ഈ വർഷം അവസാനത്തോടെ അത് തീരുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയാകുമ്പോൾ ഇനി വരുന്ന ബാച്ചുകൾക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ പ്രോപ്പറായിട്ടുള്ള ഹോസ്റ്റലിൽ തന്നെ താമസിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ കോളേജ് 2013 തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ലാഗ് ഈ കോളേജിനുണ്ട്. പക്ഷേ തുടങ്ങിയ കാലം വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഈ കോളേജിൽ ഈ സമയത്തിനുള്ളിൽ തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം.